We are moving to the seventh question of our exercise 8.1. Okay, the here question is ready. If cot theta is equal to 7/8, evaluate first question. And the sub questions on the first sub question is 1 + sin θ × 1 − sin θ, the all divided by 1 + cos θ × 1 − cos θ is equal to what? And number second sub question is on the cot square theta. Okay, up a same question at the end of the chair. One of the Ningalipa particular sides in the ratio at the chainadam. One of the Korsumuda higher level number thing is that either chapter and Ningle particular trigonometric identities at the use of that, Engan and Ningaka the Chiam better. Okay, upon an end of the chain the Karnakan under Edano Ningaka comfortable at the method, I read the follow Jaga. Okay, up Adi the method on another Namakota Tanatral and Dana. Cot theta is equal to 7/8. Okay, now we have to ask questions. Cot theta is equal to 7/8. Okay, cot theta da, sides in the ratio equation. Cot theta is equal to adjacent side divided by opposite side. Okay, now we have to ask this hypotenuse alath, adjacent side arana, is equal to AB. Okay, divided by adepala, E side arana, BC. Okay, adjacent side divided by opposite side. So AB divided by BC. But if we say that AB's length is 7 and BC's length is 8 units, we say that it's correct. It's correct. It's correct. Okay? So, this is a fraction de, common factors cancel the simplest form of fraction. So, we use 7k. Okay? 7k divided by 8k. Okay? Where k is a real number. Okay? Where k is any real number. Okay. Now, we mark the mark. That is, AB length is 7k. That is, BC length is 8k. Now, we have to ask the question. Sin theta value is cos theta value. Okay? So, we have to ask the sin theta value is equal to sin theta equation. Opposite side divided by hypotenuse. Now, theta is opposite side CB, BC. Okay? Divided by hypotenuse. AC. Okay? In this case, we will have value of cos theta. Okay? Cos theta value is adjacent side divided by hypotenuse. That is, this theta adjacent side arana, other than hypotenuse AB. Okay? AB divided by AC. Now, we will have value of AC. AC value of AC. Value of AC. Value of AC. Value triangle AC. Value of AC. Theorem apply AC. Okay? Right angle triangle ABC by Pythagoras theorem, we can say hypotenuse square is equal to base square plus altitude square. Okay, now we can say AC square is equal to AB square plus BC square. Okay, now okay, AC square is equal to hypotenuse, that is rearrangement. So AC square is equal to no ka, AB square. AB is 7k. Apa 7k square is 49k square. Okay? Plus BC square is 8k square. Anna. 8k the whole square is equal to 64k square, anna gittum, which is equal to 49k square plus 64k square is equal to 113k square. Okay? Apa namakke AC square is equal to, sorry, AC square is equal to 113k square in the AC value danam square root of 113k square, which is equal to root of 113k. Okay, that is the side the value namukku the root of 113k ennaana namukku kittiyad. Okay, ini namukku idile ee oru kittiya values ella substitute cheyyam. Appo BC 8k, okay, divided by AC one root of 113k. Okay, root of 113k. So k and k cancel aayippo namukku ethra kittum 8 divided by root of 113. Okay, ini AB the value endana is equal to 7k divided by AC is the hypotenuse nammal kandupidicha value endana 113k, which is equal to kk cancel aayippo 7 divided by root of 113. And that is what we have to do. Okay? Now, we have to substitute these values. Substitute. That is the E equation. Okay? Now, the equation is
1 plus sine theta into 1 minus sine theta is equal to, sorry, divided by 1 plus cos theta into 1 minus cos theta. Okay? Is equal to. That is the value. Values of the value. I am going simplification. This is a plus b into a minus b and the formula, which is the value of a square minus b square. So, we simplify this. Okay? Now, so, 1 square minus sine square theta. Analog sine square theta. The whole divided by this. 1 plus cos theta and 1 minus cos theta is equal to a plus b into a minus b is equal to a square minus b square. So, a plus, 1 plus cos theta and 1 minus cos theta is equal to 1 square minus cos square theta. In the example. Analog. Apo, the other noka, 1 minus. Okay? Now, we have sine theta value. It is a divided by square root of 130. Apo, sine square theta is equal to 8 square divided by square root of 130, which is equal to 64 divided by 130. The whole divided by 1 minus cos theta value is 7 by root of 130. So, cos square theta value is 49 divided by 130. Okay? In the cross multiply, 113 into 1 is equal to 113 itself, minus 64 divided by 113, the whole divided by 113 into 1. Is equal to 113 itself minus 49, the whole divided by 130. Okay? Now, this is a division. We will have two fractions in the denominator. The denominator is the same. We will cancel it. Now, we will have 113 minus 64, which is equal to 49, the whole divided by 113 minus 49, which is equal to 64. Okay? Now, we will have this equation. The value is 49 divided by 64. Okay? Now, we have a question. We have a question. Cos square theta value കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത് ഓക്കേ അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാം നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ് cos square theta ഓക്കേ അപ്പോൾ cot theta ഇക്വേഷൻ നമുക്കറിയാം എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് adjacent side divided by opposite side എന്നാണ് പഠിച്ചിരിക്കുന്നത് നമ്മുടെ ഇവിടെ adjacent side എന്ന് പറഞ്ഞാൽ ആരാണ് 7k cot theta value ഉണ്ടായിരുന്നു 7k divided by 8k എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അപ്പോൾ cos square theta value എന്ന് പറയുമ്പോഴേക്കും നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഇതിന്റെ സ്ക്വയർ എന്നല്ലേ പറയാൻ പറ്റും which is equal to 49k square divided by 64k square k square k square cancel ആയി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് k cancel ആക്കായിരുന്നു which is equal to 49 divided by 64 that is നോക്കിയേ ഇവിടെ കിട്ടിയ ഉത്തരവും എന്താണ് സെയിം തന്നെയാണ് ആണല്ലോ അപ്പോൾ നമുക്ക് പറയാം 1 plus sin theta into 1 minus sin theta the whole divided by 1 plus cos theta into 1 minus cos theta is equal to cot square theta. എന്ന് നമുക്ക് ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു റിസൾട്ട് ആണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അതായത് രണ്ടാമത്തെ രീതി ചെയ്യാ എന്ന് പറഞ്ഞില്ലേ. ആ ഒരു രീതിയിൽ ഇത് എങ്ങനെ ഇക്വേറ്റ് ചെയ്യാം എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ രണ്ടാമത്തെ മെത്തേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഇനി നമ്മൾ ഈ ഹൈപ്പോടെന്യൂസ് ഒന്നും കണ്ടുപിടിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വി ഹാവ് ടു find the value of 1 plus sin theta into 1 minus sin theta, the whole divided by 1 plus cos theta, okay? Cos theta into 1 minus cos theta, nana kandupidikkanathu, which is equal to, nerthe cheyra method la njan parangirunnathana, idine nammal a plus b into a minus b ennu parana formula kandal, we can say that 1 square minus sin square theta, okay? Divided by 1 minus, that is 1 square minus cos square theta in the element. Okay? Ini nammal use cheyan ponnathaanu shradhikkendathu. Ee oru total chapter nalla reethi padichayina namukku trigonometric identities use cheyan kadiyum. Aanallo? Appo da nokkike nammal padichittulla oru main aayittulla identity aanu cos square theta plus sin square theta. Allengi sin square theta plus cos square theta is equal to 1. ആണല്ലോ അപ്പൊ ഇതിൽ നിന്നും ദാ ഇവിടെ നോക്കിക്കേ എനിക്ക് ഇതാ ഇതിൽ നിന്നും ഞാൻ ഈ കോസ് സ്ക്വയർ തീറ്റയെ മാത്രം ഒരു സൈഡിൽ നിർത്തിയാൽ 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ എന്ന് കിട്ടത്തില്ലേ അതേപോലെ ഇതേ ഇക്വേഷനിൽ നിന്ന് തന്നെ ഈ സൈൻ സ്ക്വയർ തീറ്റയെ ആ സൈഡിൽ നിർത്തി കഴിഞ്ഞാൽ ഒരു സൈഡിൽ ആക്കി കഴിഞ്ഞാൽ എനിക്ക് 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റ എന്ന് കിട്ടത്തില്ലേ മനസ്സിലാവുന്നുണ്ടോ അതായത് കോസ് സ്ക്വയർ തീറ്റ പ്ലസ് സൈൻ സ്ക്വയർ തീറ്റ ഈസ് ഇക്വൽ ടു 1 എന്ന് പറയുന്ന ഇക്വേഷനിൽ കോസ് സ്ക്വയർ തീറ്റയെ മാത്രം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈൻ സ്ക്വയർ തീറ്റയെ അപ്പുറ സൈഡിൽ കൊണ്ടുപോകണം ദാറ്റ് ഈസ് 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ സൈൻ സ്ക്വയർ തീറ്റയെ മാത്രം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഈ കോസ് സ്ക്വയർ തീറ്റയെ ആ സൈഡിൽ കൊണ്ടുപോകണം സോ സൈൻ സ്ക്വയർ തീറ്റ ഈസ് ഇക്വൽ ടു 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റ ഓക്കെ അപ്പോൾ ദാ ഇവിടെ നോക്കിക്കേ നമുക്ക് വന്നിരിക്കുന്ന രീതി എന്ന 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ അത് എന്താണ് നമ്മൾ തെളിയിച്ചത് ഈസ് ഈക്വൽ ടു cos square theta the whole divided by 1 minus cos square theta which is equal to what sin square theta okay sin square theta which is equal to in cheyna reethi sodikkam idine rendine squares illa appo enikku idine
cos theta divided by sin theta the whole square എന്ന് എഴുതാൻ പറ്റുമോ പറ്റും ഓക്കേ കാരണം എന്താണ് നമുക്കറിയാം a raised to m divided by a raised to sorry a raised to m divided by b raised to m is equal to a by b the whole raised to m എന്ന് നമുക്ക് എഴുതാൻ പറ്റും ആണല്ലോ അപ്പോൾ cos square theta divided by sin square theta the whole square എന്താണ് cos theta divided by sin theta എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള എന്താണ് sin theta divided by cos theta tan theta ആണ് tan theta യുടെ റെസിപ്രോക്കൽ ആണ് cot theta അപ്പോൾ cot theta യുടെ ഇക്വേഷൻ ആണ് എന്ന് പറയുന്നത് cos square theta divided by sin square theta എന്ന് പറയുന്നത് ആണല്ലോ അപ്പോൾ ഞാൻ ഇതിനെ പകരം ഇങ്ങനെ കൊടുക്കുകയാണ് ഓക്കേ അപ്പോൾ ഈ സ്ക്വയറും കൂടി വരുമ്പോഴേ നമുക്ക് എന്ത് കിട്ടും cot square theta എന്ന് പറഞ്ഞു കിട്ടും ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു 1 sin theta into 1 sin theta divided by 1 cos theta into 1 cos theta which is equal to cos square theta നമുക്ക് കിട്ടി അതാണ് നമ്മൾ രണ്ടാമത് കണ്ടുപിടിക്കാൻ ചോദിച്ചത് ദാറ്റ് ഈസ് ഈ രണ്ട് ക്വസ്റ്റ്യന്റെയും വാല്യൂ സെയിം ആണ് ആണല്ലോ അപ്പൊ ആ ഒരു റിസൾട്ടിലേക്കാണ് നമ്മൾ എത്തിയത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഈ കെയുടെ ഒന്നും വാല്യൂസ് വേണ്ട ശ്രദ്ധിക്കുക നമുക്ക് കോട്ട് തീറ്റ വന്നിട്ടുണ്ട് എത്രയാണ് 7/8 എന്ന് വന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ കോട്ട് സ്ക്വയർ തീറ്റ എന്ന് പറഞ്ഞാൽ 7/8 ദ ഹോൾ സ്ക്വയർ വിച്ച് ഇസ് ഈക്വൽ ടു 49/64 ഇതല്ലേ നേരത്തെ നമ്മൾ ചെയ്തപ്പോൾ കിട്ടിയത് ആണ് അപ്പൊ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് അതായത് ട്രിഗണോമെട്രിക് ഐഡന്റിറ്റീസും ഈ റേഷ്യോസും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ഈ കെയുടെ വാല്യൂ കെയുടെ കെ കൊടുക്കേണ്ടി വന്നില്ല ഹൈപ്പോട്ടിന്യൂസ് കണ്ടുപിടിക്കേണ്ടി വന്നില്ല ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും ഇതിലേതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് അത് ഉപയോഗിക്കുക ഓക്കെ സോ സ്റ്റുഡൻസ് വി ആർ മൂവിംഗ് ടു ദി 8th ക്വസ്റ്റ്യൻ ഓഫ് അവർ എക്സർസൈസ് ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കാം ഇഫ് 3 cot A = 4 check whether 1 tan square A divided by 1 tan square A = cos square A - sin square A or not അതായത് ദാണ്ട ഈ ഒരു ട്രിഗണോമെട്രിക് ഇക്വേഷന്റെ റൈറ്റ് ഹാൻഡ് സൈഡ് ആൻഡ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഈക്വൽ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന കണ്ടീഷൻ ഇഫ് കോട്ട് എ 3 cot A = 4 ഓക്കെ അപ്പൊ ആദ്യം നമുക്ക് ട്രയാങ്കിളിന്റെ സൈഡ്സിന്റെ റേഷ്യോ ഒക്കെ എടുത്ത് എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് ഈക്വൽ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാം അതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത് അല്ലാതെ ഈ നമുക്ക് ഈ കണ്ടീഷൻസ് ഒന്നും തന്നിട്ടില്ലാതെ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ട്രിഗണോമെട്രിക് റേഷ്യോസും അതേപോലെ ട്രിഗണോമെട്രിക് ഐഡന്റിറ്റീസ് അവർ തമ്മിലുള്ള ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് തമ്മിലുള്ള റിലേഷൻസ് ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു പ്രൂഫ് ചെയ്യാവുന്നതേ ഉള്ളൂ അഥവാ നിങ്ങൾക്ക് ഇങ്ങനൊരു കണ്ടീഷൻ തരാതെ പ്രൂവ് ദാറ്റ് ദിസ് ഈസ് ഈക്വൽ ടു ദിസ് ഓക്കെ ഈ ഒരു ട്രിഗണോമെട്രിക് ഇക്വേഷൻ പ്രൂവ് ചെയ്യാൻ ചോദിച്ചാൽ എങ്ങനെ ചെയ്യാം വിതൗട്ട് യൂസിംഗ് ദ ട്രയാംഗിൾ ഓക്കെ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ഓക്കെ ഈ രണ്ട് രീതിയിലും ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട് ഓക്കെ അപ്പോൾ ദാ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള എന്താണ് 3 cot A = 4 ദാറ്റ് മീൻസ് കോട്ട് എ ഇസ് ഈക്വൽ ടു വാട്ട് 4/3 ഓക്കെ ഇനി ശ്രദ്ധിക്കാം കോട്ട് തീറ്റ അതായത് കോട്ട് എ സോറി കോട്ട് എ ഇസ് ഈക്വൽ ടു 4/3 എന്നാണ് കിട്ടിയത് അപ്പൊ കോട്ട് തീറ്റയുടെ ഇക്വേഷൻ എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് കോട്ട് തീറ്റ ഇസ് ഈക്വൽ ടു അഡ്ജസൻറ് സൈഡ് ഡിവൈഡഡ് ബൈ ഓപ്പോസിറ്റ് സൈഡ് സോ നോക്ക് എ എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് അതിന്റെ അഡ്ജസൻറ് സൈഡ് എന്ന് പറഞ്ഞാൽ ആരാണ് എ ബി ഓക്കെ എ ബി ഇസ് ഈക്വൽ ടു എ ബി ഡിവൈഡഡ് ബൈ ഓപ്പോസിറ്റ് സൈഡ് ആരാണ് ബി സി ആണ് ഓക്കെ അപ്പോ നമുക്ക് പറയാൻ കഴിയില്ല എ ബി എന്ന് പറയുന്നത് 4 യൂണിറ്റും ബി സി ഇസ് ഈക്വൽ ടു 3 യൂണിറ്റ് എന്ന് പറയാൻ കഴിയില്ല അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു അവിടെ 4k/3k എന്ന് കൊടുക്കുന്നു വെയർ കെ ഈസ് എനി റിയൽ നമ്പർ ഓക്കെ കെ ഈസ് എനി റിയൽ നമ്പർ ഓക്കെ റിയൽ നമ്പർ ഓക്കെ ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യാം നോക്കിക്കേ നമ്മൾക്ക് ചോദിച്ചിരിക്കുന്നത് എന്താണ് 1 tan² A ഓക്കെ 1 tan² A divided by 1 tan² A ഇക്വേഷൻ കണ്ടുപിടിക്കാനാണ് ഓക്കെ അപ്പൊ ഈസ് ഈക്വൽ ടു ഇവിടെ ശ്രദ്ധിക്കാം 1 ഓക്കെ നമുക്കിവിടെ എന്ത് തന്നിട്ടുണ്ട് കോട്ട് എ തന്നിട്ടില്ലേ കോട്ടിന്റെ റെസിപ്രോക്കൽ അല്ലേ ടാൻ എന്ന് പറയുന്നത് ആണല്ലോ അപ്പോഴത്തേക്കും ഞാൻ ഈ കോട്ട് എക്ക് എനിക്ക് കിട്ടിയ വാല്യൂവിനെ നേരെ തിരിച്ചിടുകയാണ് ഓക്കെ ദാറ്റ് ഇസ് 4k/3k ഞാൻ എന്ത് ചെയ്യുന്നു 3k/4k എന്ന് കൊടുക്കുകയാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ റേഷ്യോ തന്നെ എടുക്കാം ഓക്കെ ദാറ്റ് ഇസ് 1 tan² A എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ വരും ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡ് ബൈ അഡ്ജസൻറ് സൈഡ് ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ആരാണ് ബി സി ആണ് ബി സിയുടെ വാല്യൂ നമ്മൾ 3k എന്നും എ ബിയുടെ വാല്യൂ 4k എന്നുമാണ് എടുത്തിരിക്കുന്നത് ഓക്കെ അപ്പൊ നമുക്ക് അതിനെ തിരിച്ചിടുമ്പോൾ 1 3k/4k എന്ന് എഴുതാൻ പറ്റും ദ ഹോൾ ഡിവൈഡഡ് ബൈ ഇതിന്റെ സ്ക്വയർ ഉണ്ട് കാരണം ടാൻ സ്ക്വയർ എ ആണ് ചോദിച്ചിരിക്കുന്നത് ഡിവൈഡഡ് ബൈ 1 tan² A അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം 3k/4k ദി ഹോൾ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും ദീസ് ടു കേസ് ക്യാൻസൽ ഈച്ചർ ആൻഡ് ഓൾസോ ദീസ് ടു കേസ് ഓൾസോ ക്യാൻസൽ ഈച്ചർ അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും 1 3/4 ദി ഹോൾ സ്ക്വയർ ആൻഡ് 1 3/4 ദി ഹോൾ സ്ക്വയർ എന്നുള്ള രീതിയിലാണ് വരുന്നത് അപ്പൊ ഇതാ നോക്കുക 3/4 സ്ക്വയർ എന്ന് പറയുമ്പോഴത്തെ എത്രയായിരിക്കും 9/16 ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 16 - 9 ദ ഹോൾ ഡിവൈഡഡ് ബൈ 16 4 സ്ക്വയർ എത്രയാണ് 16 ദ ഹോൾ ഡിവൈഡഡ് ബൈ
3 by 4 square 9 by 16 प्रूफ cos square a minus sin square a value കണ്ടുപിടിക്കണം ഈ രണ്ട് വാല്യൂസ് ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഈക്വൽ എന്ന് പറയാൻ പറ്റൂ ഈ ഒരു ട്രിഗണോമെട്രിക് ഇക്വേഷൻ ഈക്വൽ എന്ന് പറയാൻ പറ്റൂ അപ്പോൾ നമുക്കറിയാവുന്നത് cos theta sin theta ഇവരുടെ വാല്യൂ വേണമെങ്കിൽ we have to calculate the hypotenuse measure okay appo da ivada thana calculate cheyan povana by using pythagoras theorem we can say that hypotenuse square is equal to base square plus altitude square angana anengil and hypotenuse ne namukku square root of base square plus altitude square nu edukkendi varum that is square root of 4k the whole square plus 3k the whole square nu ezhudan pattum which is equal to root of 16k square plus 9k square which is equal to root of 25k square nu ezhudan pattum which is equal to 5k adey namukku hypotenuse that is ac the value ethrana kittiyathu 5k aanu kittiyathu analo appo da ivada nokike cos square a minus sin square a ennulla reethiyil varumbodhekkum cos theta ennu parnjal aarana adjacent side divided by hypotenuse that is ab divided by ac okay ab divided by ac the whole square minus sin square alle sin theta ennu parnjal aarana opposite side divided by hypotenuse which is equal to aarana namukku bc okay bc divided by ac the whole square and எழுதാൻ പറ്റും that is equal to ab divided by ac ab ന്റെ വാല്യൂ എത്രയാണ് 4k divided by ac ന്റെ വാല്യൂ എത്രയാണ് 5k the whole square minus bc ന്റെ വാല്യൂ എത്രയാണ് 3k divided by 5k the whole square എന്ന് എഴുതാൻ പറ്റും kk cancel ഇവിടെയും kk cancel നമുക്ക് 4 square divided by 5 square which is equal to 16 divided by 25 minus 3 square divided by 5 square is equal to 9 minus 25 which is equal to ഈ രണ്ട് ഫ്രാക്ഷൻസ് ന്റെ ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് നമുക്ക് എന്താണ് ഡയറക്റ്റ് ആയിട്ട് സബ്ട്രാക്ട് ചെയ്യാം 16 minus 9 divided by 25 which is equal to 7 divided by 25 okay നമ്മൾ ഈ രണ്ട് ഇക്വേഷൻസ് ന്റെ വാല്യൂ കമ്പയർ ചെയ്യുമ്പോൾ ദേർ വാല്യൂസ് are equal okay 7/25 and 7/25 ആണ് രണ്ടിന്റെ വാല്യൂ കിട്ടിയത് so we can equate these two trigonometric equations that is 1 minus tan square a divided by 1 plus tan square a okay is equal to cos square a minus sin square a okay அப்ப இதாயிருக்கும் ഈ ഒരു क्वेश्चनல നമ്മൾത്തെ പ്രൂവ് ചെയ്യാൻ ചോദിച്ചിട്ടുള്ളത് under this condition that is 3 cot a minus 4 അല്ല sorry 3 cot a is equal to 4 എന്ന് പറഞ്ഞ കണ്ടീഷനിൽ ഇനി നമുക്ക് ഇത് എന്താണ് ഈ ഒരു ഹൈപ്പോട്ടിന്യൂസ് ഒന്നും കണ്ടുപിടിക്കാതെ തന്നെ എങ്ങനെ ഈ ഒരു പ്രൂഫിലേക്ക് എത്താം എന്നുള്ള രണ്ടാമത്തെ മെത്തേഡ് കൂടെ നോക്കാം അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മെത്തേഡിലേക്ക് പോവുകയാണ് നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണ് അതിനെ ഒന്ന് ശ്രദ്ധിച്ചേ നമ്മൾ ഈ ഒരു കണ്ടീഷനോ ഈ ഒരു ട്രയാംഗിളോ ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല കൺസിഡർ ചെയ്യുന്നില്ല വെറും ദാ ഈ ഒരു ഇക്വേഷനെ മാത്രം കൺസിഡർ ചെയ്യുക ദാറ്റ് ഈസ് 1 മൈനസ് ടാൻ സ്ക്വയർ എ ഡിവൈഡഡ് ബൈ 1 പ്ലസ് ടാൻ സ്ക്വയർ എ ഓക്കെ അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന എന്താണ് ടാൻ എയുടെ ഇക്വേഷൻ എന്താണ് ടാൻ തീറ്റയുടെ ഇക്വേഷൻ എന്താണ് സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ കോസ് തീറ്റ ഓക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് ടാനും സൈനും കോസും ആണല്ലോ അപ്പോൾ ഈ ടാൻ സൈൻ തീറ്റ കോസ് തീറ്റ ഇവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ എന്താണ് ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ കോസ് തീറ്റ സോ നമുക്ക് ഇവിടെ ടാൻ എയ്ക്ക് പകരം സൈൻ എ ഡിവൈഡഡ് ബൈ കോസ് എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം സോ 1 മൈനസ് സൈൻ എ ഡിവൈഡഡ് ബൈ കോസ് എ ദി ഹോൾ സ്ക്വയർ കാരണം എന്താണ് ടാൻ സ്ക്വയർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ദി ഹോൾ ഡിവൈഡഡ് ബൈ 1 പ്ലസ് ഓക്കേ 1 പ്ലസ് സൈൻ എ ഡിവൈഡഡ് ബൈ cos a the whole square എന്നുള്ള രീതിയിൽ എഴുതാൻ കഴിയുമല്ലോ ആ ഓക്കേ ഇനി നോക്കിക്കേ ഈ സ്ക്വയേഴ്സ് നമുക്ക് ഇവർക്ക് രണ്ട് വർക്കുമായിട്ട് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന എങ്ങനെ 1 minus sin square a divided by cos square a 1 plus sin square a divided by cos square a എന്നായിരിക്കും വരുന്നത് ഓക്കേ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് എഴുതി പോവുകയാണ് sin square a divided by cos square a the whole divided by 1 plus sin square a divided by cos square a എന്ന് നമുക്ക് എഴുതാൻ കഴിയും which is equal to നാലിക്കേ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവുകയാണ് നോക്കിക്കേ cos square a minus sin square a okay the whole divided by baaki ivada irund cos square a okay the whole divided by cos square a plus sin square a okay cos square a plus sin square a the whole divided by cos square a ennu parney kittum okay appo da ee oru fraction de
ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഉള്ള ഫ്രാക്ഷൻസിന്റെ ഡിനോമിനേറ്റർ എന്താണ്? സെയിം ആണ്. സോ കോസ് സ്ക്വയർ എ മൈനസ് കോസ് സ്ക്വയർ എ നമുക്ക് ക്യാൻസൽ ആയി പോകും. ബാക്കി നമുക്ക് എന്താണ് കിട്ടുന്നത്? ഓക്കെ, കോസ് സ്ക്വയർ എ മൈനസ് സൈൻ സ്ക്വയർ എ ദ ഹോൾ ഡിവൈഡഡ് ബൈ കോസ് സ്ക്വയർ എ പ്ലസ് സൈൻ സ്ക്വയർ എ എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, വിച്ച് ഇസ് ഈക്വൽ ടു, ഒന്ന് ആലോചിക്കുക, നമ്മളൊരു ട്രിഗണോമെട്രിക് ഐഡന്റിറ്റി പഠിച്ചിട്ടുണ്ട്. ദാറ്റ് ഇസ് എന്താണ്? കോസ് സ്ക്വയർ a plus sin square a is equal to എത്രയാണ്? 1 എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫ്രാക്ഷന്റെ ഡിനോമിനേറ്ററിന്റെ വാല്യൂ നോക്കിക്കേ, കോസ് സ്ക്വയർ എ പ്ലസ് സൈൻ സ്ക്വയർ എ അല്ലേ ആണ്. അപ്പൊ നമുക്ക് അതിന് പകരം 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് കോസ് സ്ക്വയർ എ മൈനസ് സൈൻ സ്ക്വയർ എ ദ ഹോൾ ഡിവൈഡ് ബൈ 1 വിച്ച് ഇസ് ഈക്വൽ ടു കോസ് സ്ക്വയർ എ മൈനസ് സൈൻ സ്ക്വയർ എ ഇറ്റ്സെൽഫ്. ആണല്ലോ. നമ്മൾ ഏതെങ്കിലും ട്രയാംഗിൾ യൂസ് ചെയ്തോ? ഇല്ല. ഏതെങ്കിലും റിലേഷൻസ് ഇതിന് 3K 4K ഈ ഒരു കണ്ടീഷൻ എന്തെങ്കിലും യൂസ് ചെയ്തോ? ഇല്ല. ഇതെല്ലാം ഇല്ലാതെ തന്നെ നമുക്ക് 1 മൈനസ് ടാൻ സ്ക്വയർ എ ഡിവൈഡഡ് ബൈ 1 പ്ലസ് ടാൻ സ്ക്വയർ എ ഈസ് ഈക്വൽ ടു കോസ് സ്ക്വയർ എ മൈനസ് സൈൻ സ്ക്വയർ എന്ന് പ്രൂവ് ചെയ്യാൻ കഴിയും. ഓക്കെ, സോ സ്റ്റുഡൻസ്, വി ആർ മൂവിംഗ് ടു ദി 9th ക്വസ്റ്റ്യൻ ഓഫ് അവർ എക്സസൈസ്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറയുന്നത്, ഇൻ ട്രയാംഗിൾ എ ബി സി റൈറ്റ് ആംഗിൾ ലെറ്റ് ബി, ദാറ്റ് മീൻസ് ട്രയാംഗിൾ എ ബി സി ഇസ് എ റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ. ഇഫ് ടാൻ എ ഈസ് ഈക്വൽ ടു 1/√3, ടാൻ എയുടെ വാല്യൂ നമുക്ക് എത്രയാണ് തന്നിരിക്കുന്നത്? 1/√3 ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ ഈ ഒരു ഫിഗറിൽ ടാൻ എ എന്ന് പറയുമ്പോൾ ഏതൊക്കെ സൈഡുകളുടെ റേഷ്യോ ആണ് എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ടാൻ എ എന്ന് പറയുന്ന ആംഗിൾ ഈ ഒരു വെർട്ടെക്സിലാണ് വരുന്നത്. ടാൻ തീറ്റയുടെ ഇക്വേഷൻ എന്താണ് വരുന്നത്? ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ് സൈഡ്. ഓക്കെ, അപ്പൊ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും ആരാണ്? ദാറ്റ് ബി സി ആണ്. ഓക്കെ, ഇസ് ഈക്വൽ ടു ബി സി ഡിവൈഡ് ബൈ അഡ്ജസൻറ് സൈഡ് അതർ ദാൻ ഹൈപ്പോട്ടിന്യൂസ് ഇസ് എ ബി. ഓക്കെ, പക്ഷെ നമുക്ക് ബി സിയുടെ വാല്യൂ 1 യൂണിറ്റ് എന്നും എ ബിയുടെ വാല്യൂ √3 യൂണിറ്റ് എന്നും എടുക്കാൻ കഴിയില്ല. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യുന്നു? 1K/√3K എന്നാണ് എഴുതുന്നത്. വെയർ K is any real number. Okay, K is any real number. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാല്യൂസ് ഇവിടെ എന്ത് ചെയ്യാം? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ബി സി, ബി സിക്ക് എത്രയാണ്? 1K എന്ന് കൊടുക്കുക. ആൻഡ് നമുക്ക് എ ബിക്ക് എത്ര കൊടുക്കാം? √3K എന്നും കൊടുക്കാൻ പറ്റും. ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്തൊക്കെയാണ്? 2 സബ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നോക്കിക്കേ, സൈൻ എ ഇൻടു കോസ് സി. അവിടെ ശ്രദ്ധിക്കാം, വെറും എയുടെ ബേസിസിൽ മാത്രമല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമ്മൾ സി എന്ന് പറയുന്നത് ഈ ഒരു 3-ാമത്തെ ആംഗിളിന്റെ കേസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കണ്ടുപിടിക്കുന്നുണ്ട്, ട്രിഗണോമെട്രിക് റേഷ്യോസ് എടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ കോസ് എ ഇൻടു സൈൻ സിയുടെ വാല്യൂ കണ്ടുപിടിക്കണം. ആൻഡ് സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ ഈസ് കോസ് എ ഇൻടു കോസ് സി മൈനസ് സൈൻ എ ഇൻടു സൈൻ സി. ഓക്കെ, അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൈനും കോസും ആ ട്രിഗണോമെട്രിക് റേഷ്യോസ് ട്രയാംഗിളിൽ നിന്ന് കണ്ടുപിടിക്കണമെങ്കിൽ we have to find firstly the hypotenuse of this right angle triangle, right? So your right angle triangle hypotenuse nu parayumba namukku ariyam by Pythagoras theorem hypotenuse square is equal to base square plus altitude. Angana anengil hypotenuse is equal to root of base square, okay, √3k the whole square plus altitude square 1k the whole square, which is equal to, so the root of √3 the square thana 3 thanneyana 3k square plus 1k square thanne k square thanneyana, which is equal to root of 3k square plus k square is equal to 4k square root nammal edukkumbodhekkum 2k ennaanu namukku kittunnathu. That is hypotenuse ac is equal to ethra kittum 2k units ennaanu namukku kittunnathu. Okay, ini nammal kandupidikkan povu namukku endakkeyana vendathu? Sin a venam aanallo, അതേപോലെ സൈൻ സി യും വേണം. ഓക്കെ, അതേപോലെ കോസ് എ വേണം, കോസ് സി വേണം. ഇത്ര ഇതിന്റെ വാല്യൂസ് നമുക്ക് കണ്ടുപിടിക്കണം. സോ ദാ ശ്രദ്ധിക്കാം, സൈൻ എ ഓക്കെ is equal to, അതേപോലെ നമുക്ക് കോസ് എ, ആദ്യം എ എന്ന് പറയുന്ന ആംഗിളിന്റെ ബേസിസിൽ രണ്ടുപേരെ എടുക്കാം, അതിനുശേഷം നമുക്ക് സൈൻ ബി സോറി സൈൻ സിയും അതേപോലെ കോസ് സിയും കണ്ടുപിടിക്കാം. ഓക്കെ, ഇസ് ഈക്വൽ ടു, ശ്രദ്ധിക്കാം, സൈൻ എയുടെ ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. ഓക്കെ, അപ്പൊ സൈൻ എ എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ആരാണ്? 1k ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ഇസ് ഈക്വൽ ടു ആരാണ്? 2k എന്നാണ് വരുന്നത്, വിച്ച് ഇസ് ഈക്വൽ ടു എത്രയാണ്? 1/2. കെ ആൻഡ് കെ ക്യാൻസൽ ഈച്ച് അതർ. ഓക്കെ, ഇനി കോസ് എ എന്ന് പറയുന്ന ആംഗിളിന്റെ ബേസിസിൽ കോസ് എ എന്ന് പറയുമ്പോൾ അഡ്ജസൻറ് സൈഡ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് വിച്ച് ഈസ് ഈക്വൽ ടു √3k ഡിവൈഡഡ് ബൈ 2k വിച്ച് ഈസ് ഈക്വൽ ടു എത്രയാണ്? √3/2 യൂണിറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. ആൻഡ് സൈൻ സിയുടെ വാല്യൂ, ദാറ്റ് ഇസ് ഈ ഒരു ആംഗിളിന്റെ ബേസിസിലാണ് എടുക്കുന്നത്. സൈൻ എയുടെ ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. സി എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആരാണ്? എ ബി. ദാറ്റ് ഇസ് അതിന്റെ വാല്യൂ മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ √3k ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ഈസ് ഈക്വൽ ടു 2k വിച്ച് ഈസ് ഈക്വൽ ടു ദീസ്
these two k's cancel each other and we get root 3 by 2 as the value of sin c. Okay, next cos c the value nu namukku kandupidikkanadhu. Cos c is equal to cos theta is equal to adjacent side by hypotenuse. C എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് ഹൈപ്പോട്ടിന്യൂസ് അല്ലാതെ അതിന്റെ അഡ്ജസന്റ് ആയിട്ട് വരുന്ന സൈഡ് ആരാണ്? സി ബി. ദാറ്റ് ഇസ് അതിന്റെ മെഷർമെന്റ് എത്രയാണ്? 1k ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ് ഈസ് ഈക്വൽ ടു 2k. ഓക്കെ, നമുക്ക് 1/2 എന്നാണ് കിട്ടിയത്. ഇനി നമുക്ക് ഈ കിട്ടിയ വാല്യൂസിനെ നമ്മുടെ ഇക്വേഷൻസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ആൻഡ് അവർ ഫസ്റ്റ് ഇക്വേഷൻ ഈസ് സൈൻ എ ഇൻടു കോസ് സി plus cos a into sin c naan equation varunathu. Sin a de value ethrana 1/2 into cos c de value ethrana 1/2 plus cos a de value ethrana √3/2 into sin c de value ethrana √3/2 naan vandirikkunathu, which is equal to 1/2 into 1/2 is equal to 1/4 plus √3/2 into √3/2 is equal to 3/4, which is equal to these rendu fractions inde denominator same aayidondu namukku straight aayittu endu cheyyam add cheyyam. Appo 1 plus 3 is equal to 4, 4 when divided by 4 we get 1. So the value of sin a into cos c plus cos a into sin c is equal to 1 എന്നാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? cos a into cos c minus sin a into sin c എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ കോസ് എ എന്ന് പറയുന്നതിന്റെ വാല്യൂ എത്രയാണ്? √3/2 ഇൻടു കോസ് സി യുടെ വാല്യൂ എത്രയാണ്? 1/2 മൈനസ് സൈൻ എ യുടെ വാല്യൂ എത്രയാണ്? 1/2 ഇൻടു സൈൻ സി യുടെ വാല്യൂ എത്രയാണ്? √3/2 എന്നാണ് കിട്ടിയത്. ഓക്കെ, ഇനി ഇത് നിങ്ങൾ ചെയ്താലും ചെയ്തില്ലാലും മനസ്സിലാക്കിക്കോ. നമുക്ക് √3/2 ഇൻടു 1/2 എന്ന് പറയുന്നത് ഒരു ടേമും 1/2 ഇൻടു √3/2 എന്ന് പറയുന്നത് രണ്ടും സെയിം ആയിട്ടുള്ള ടേംസ് ആണ്. രണ്ടിനോട് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ വി ഗെറ്റ് 0 ആസ് ദി വാല്യൂ. ഓക്കെ, അഥവാ ഇവിടെ കൺഫ്യൂഷൻ ഉള്ളവർ എങ്ങനെ ചെയ്യാം? ദാറ്റ് ഈസ് √3 ഇൻടു 1 ഈസ് ഈക്വൽ ടു √3 ഇറ്റ്സെൽഫ്, 2 ഇൻടു 2 ഈസ് ഈക്വൽ ടു 4 ഇറ്റ്സെൽഫ് മൈനസ് 1 ഇൻടു √3 ഈസ് ഈക്വൽ ടു √3 ഡിവൈഡഡ് ബൈ 2 ഇൻടു 2 ഈസ് ഈക്വൽ ടു 4. സോ ദീസ് ടു ഫ്രാക്ഷൻസ് ആർ സെയിം, ദാറ്റ് ഈസ് √3 ഡിവൈഡഡ് ബൈ 4 മൈനസ് √3 ഡിവൈഡഡ് ബൈ 4, വിച്ച് ഈസ് ഈക്വൽ ടു 0. ഓക്കേ, so students we are moving to the 10th question of our exercise 8.1. question ഇതാണ്, ശ്രദ്ധിക്കുക. In triangle PQR, a right angled at Q, that is PQR is a right angled triangle, PR plus QR is equal to 25 and PQ is equal to 5 cm. Okay, but PQ ന്റെ വാല്യൂ എത്രയാണ്? 5 cm. അതേപോലെ നമ്മൾ പറയുന്നു PR plus QR, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും കൂടെ കൂട്ടുമ്പോഴത്തേക്കും നമുക്ക് എത്ര ആയിട്ട് 25 എന്നാണ് കിട്ടുന്നത്. ഓക്കെ, ആൻഡ് ഡിറ്റർമൈൻ ദ വാല്യൂസ് ഓഫ് സൈൻ പി, കോസ് പി ആൻഡ് ടാൻ പി. ഓക്കെ, അപ്പൊ ഈ സൈൻ പി, കോസ് പി ആൻഡ് ടാൻ പി കണ്ടുപിടിക്കണമെങ്കിൽ, സൈനും കോസും കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഹൈപ്പോട്ടിന്യൂസ് വേണം ആണല്ലോ. അതേപോലെ ഹൈപ്പോട്ടിന്യൂസും വേണം, ഇവിടെ ഒരു സൈഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ രണ്ട് സൈഡുകളുടെയും വാല്യൂ എന്ത് ചെയ്യണം? ഡിറ്റർമൈൻ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ള ക്ലൂ ആണ് പി ആർ പ്ലസ് ക്യു ആർ ഈസ് ഈക്വൽ ടു 25 cm. ദാറ്റ് ഇസ് ഈ രണ്ട് സൈഡുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 25 cm കിട്ടുന്നു. ദാറ്റ് മീൻസ് ഇതിൽ ഏതെങ്കിലും ഒരു സൈഡിനെ ഞാൻ എക്സ് സെന്റിമീറ്റർ എന്നെടുത്താൽ മൊത്തത്തിൽ 25 ആണ്. ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെ 25 മൈനസ് എക്സ് സെന്റിമീറ്റർ എന്ന് എഴുതിക്കൂടെ? എഴുതാം. ഓക്കെ, കാര്യം ക്ലിയർ ആയിരിക്കണം. എന്താണ് ഞാൻ എടുക്കുന്നത്? എങ്ങനെയാണ്? ലെറ്റ് ക്യു ആർ ഈസ് ഈക്വൽ ടു എക്സ് സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ പി ആർ ഈസ് ഈക്വൽ ടു 25 മൈനസ് എക്സ് സെന്റിമീറ്റർ ആൻഡ് പി ക്യു ഈസ് ഈക്വൽ ടു 5 സെന്റിമീറ്റർ, വിച്ച് ഇസ് ദ ഗിവൺ കണ്ടീഷൻ. ഓക്കെ, അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദിസ് ട്രയാങ്കിൾ പി ക്യു ആർ ഈസ് എ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, സോ ഇറ്റ് സൈഡ്സ് ഫോളോ ഹൈപ്പോട്ടിന്യൂസ്, സോറി പൈതഗോറസ് തിയറം. സോ നമുക്ക് പറയാൻ പറ്റും ഹൈപ്പോട്ടിന്യൂസ് സ്ക്വയർ ഈസ് ഈക്വൽ ടു ബേസ് സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ്, ദാറ്റ് ഇസ് 25 മൈനസ് എക്സ് ദി ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു 5 സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ എന്ന് നമുക്ക് എഴുതാൻ കഴിയും. ഓക്കെ ആണല്ലോ. അപ്പോ ദാ ഇവിടെ നോക്കുക, 25 സ്ക്വയർ മൈനസ് 2 ഇൻറ്റു 25 ഇൻറ്റു എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് 50 എക്സ്. ഓക്കെ, മൈനസ് 50 എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു 25 പ്ലസ് എക്സ് സ്ക്വയർ. ദാ ഈ 25 സ്ക്വയർ എനിക്ക് 625 എന്നാണ് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഒരു 625 ഇവിടെ 25 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന് 25 ക്യാൻസൽ ആയുമ്പോൾ, സോറി ക്യാൻസൽ അല്ല, ഈ 25 നമ്മൾ ഇവിടെ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ 600 കിട്ടും. മൈനസ് എക്സ് സ്ക്വയർ ക്യാൻസൽ ആയി പോകും. അപ്പോ 600 മൈനസ് 50 എക്സ് ഈസ് ഈക്വൽ ടു 0 എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുന്നത് ആണല്ലോ. അപ്പോഴത്തേക്ക് ദാ മൈനസ് 50 എക്സിന് എനിക്ക് ദാ ഈ 600 ആ സൈഡിൽ കൊണ്ടുപോകും, മൈനസ് 600 എന്ന് പറയാൻ പറ്റും. ദാറ്റ് മീൻസ് എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് 600 ഡിവൈഡഡ് ബൈ മൈനസ് 50. മൈനസ് ആൻഡ് മൈനസ് ക്യാൻസൽ, 0 and 0 ക്യാൻസൽ, 61 ഡിവൈഡഡ് ബൈ 5 വി ഗെറ്റ് 12 ആസ് ദി ആൻസർ. സോ എക്സിന്റെ വാല്യൂ എത്രയാണ്? 12 സെന്റിമീറ്റർ. ദാറ്റ് ഇസ് ക്യു ആർ എന്ന് പറയുന്ന സൈഡ് എത്രയാണ്?
12 സെന്റിമീറ്റർ ആണ് ഓക്കേ 12 സെന്റിമീറ്റർ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് PR ന്റെ വാല്യൂ എത്രയാണ് 25 മൈനസ് x ആണ് അപ്പോൾ x ന്റെ വാല്യൂ 12 ആണെങ്കിൽ 25 മൈനസ് x will be equal to 25 മൈനസ് 12 which is equal to 13 സെന്റിമീറ്റർ അതായത് ഈ ഒരു സൈഡിന്റെ ഹൈപ്പോട്ടന്യൂസിന്റെ വാല്യൂ നമുക്ക് എത്ര കിട്ടി 13 സെന്റിമീറ്റർ ആണ് കിട്ടിയിരിക്കുന്നത് ഇനി നമുക്ക് വേണ്ട വാല്യൂസിനെ എല്ലാം കണ്ടുപിടിക്കാൻ ദാ ഇവിടെ ശ്രദ്ധിക്കുക സൈൻ P നമ്മൾക്ക് ചോദിച്ചിട്ടുണ്ട് ആണല്ലോ P എന്ന് പറയുന്ന ആംഗിൾ ആരാണ് ദാ ഇതാണ് വി നോ ദാറ്റ് സൈൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് P എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് സൈഡ് ആണ് RQ അതിന്റെ മെഷർമെന്റ് എത്രയാണ് 12 when divided by hypotenuse 13 we get 12 by 13 is the value of sin p okay next we have to calculate the value of cos p cos p ന്റെ വാല്യൂ കണ്ടുപിടിക്കണം അതിനു വേണ്ടിയിട്ട് cos തീറ്റയുടെ ഇക്വേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണ് adjacent side divided by hypotenuse and p എന്ന് പറയുന്ന ആംഗിളിനെ സംബന്ധിച്ച് adjacent side ആരാണ് is 5 cm okay 5 when divided by hypotenuse 13 we get 5 by 13 as the answer of cos p okay next we have to calculate the value of tan p tan p വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിഗറിൽ നിന്ന് പറയാം അല്ലെങ്കിൽ ഇതിന്റെ റേഷ്യോസ് എടുത്താലും മതിയാകും ഓക്കെ അപ്പൊ തന്റെ ഫിഗറിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് ടാൻ പി ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് വിച്ച് ഈസ് ഈക്വൽ ടു 12 ബൈ 5 ഓക്കെ അപ്പൊ നിങ്ങൾക്ക് ഇതായി വേണമെങ്കിൽ ഈ റേഷ്യോ എന്ന് പറയാം എങ്ങനെയാണ് ടാൻ പി ഈസ് ഈക്വൽ സൈൻ പി ഡിവൈഡ് ബൈ കോസ് പി അപ്പൊ നമുക്ക് ഡിനോമിനേറ്റേഴ്സിലുള്ള 13 ക്യാൻസൽ ആയിപ്പോ 12 ബൈ 5 തന്നെ ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത് ക്ലിയർ So students, we are moving to the last question of our exercise 11th question ആണ് ഈ ഒരു question true or false questions ആണ് true ആണോ false ആണോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം ജസ്റ്റിഫൈ ചെയ്യണം അതിലെ ആദ്യത്തെ question ആണ് ഇതെന്ന് പറയുന്നത് ഓക്കെ അഞ്ച് സബ് questions ആണുള്ളത് ഫസ്റ്റ് question is the value of tan A is always less than 1 അതായത് നമുക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇതാണ് ടാൻ എയുടെ വാല്യൂ എപ്പോഴും ഒന്നിനേക്കാളും കുറവായിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത് ആണല്ലോ ഇപ്പൊ ഈ ടാൻ എയുടെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് ആണല്ലോ അപ്പോ ഇതിന്റെ വാല്യൂ എപ്പോഴാണ് 1 ആവുന്നത് എപ്പോഴായിരിക്കും ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറയുന്നതിന്റെ വാല്യൂ 1 ആവുന്നത് എപ്പോഴാണ് ഓപ്പോസിറ്റ് സൈഡും അഡ്ജസൻറ്റ് സൈഡും ഈക്വൽ ആവുമ്പോഴാണ് ഓക്കെ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസൻറ്റ് സൈഡും ഈക്വൽ ആവുന്ന സമയത്ത് വി ക്യാൻ സേ ദാറ്റ് വാട്ട് we can say that tan a യുടെ വാല്യൂ ഈസ് ഈക്വൽ ടു എത്ര എന്ന് 1 എന്ന് നമുക്ക് പറയാൻ കഴിയും 1 നേക്കാൾ കൂടുതലാവുന്ന കേസ് എപ്പോഴായിരിക്കും വരുന്നത് 1 നേക്കാൾ കൂടുതലാവുന്നത് എപ്പോഴായിരിക്കും ഈ ഓപ്പോസിറ്റ് സൈഡ് അഡ്ജസൻറ്റ് സൈഡിനേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും ഓക്കെ അപ്പൊ മനസ്സിലാവുന്നുണ്ടോ 1 ആവുന്നത് എപ്പോഴാണ് ഇവര് രണ്ടുപേരും ഈക്വൽ ആവുമ്പോഴാണ് നമുക്ക് 1 ആയിട്ട് വരുന്നത് കാരണം അതായത് ഓപ്പോസിറ്റ് സൈഡ് വിൽ ബി ഈക്വൽ ടു അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ രണ്ടും ഈക്വൽ വാല്യൂസ് ആകുമ്പോൾ വെട്ടിപ്പോവും നമുക്ക് 1 കിട്ടും ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു സൈഡ് ഇപ്പൊ സപ്പോസ് ഓപ്പോസിറ്റ് സൈഡ് അഡ്ജസൻറ്റ് സൈഡിനേക്കാൾ കുറച്ചും കൂടി വാല്യൂ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ 1 നേക്കാൾ ഗ്രേറ്റർ ആയിട്ടുള്ള വാല്യൂ ആയിരിക്കും കിട്ടുന്നത് ദാറ്റ് ഇസ് ഇഫ് ഓപ്പോസിറ്റ് സൈഡ് ഓക്കെ ഓപ്പോസിറ്റ് സൈഡ് is greater than adjacent side okay opposite side is greater than adjacent side the value of tan a will be greater than 1 okay ini next namak adutha nokkiye ee opposite side adjacent side ine kaal കുറഞ്ഞ വാല്യൂ ആണ് വരുന്നതെങ്കിൽ ഓക്കെ ഇഫ് ഓപ്പോസിറ്റ് സൈഡ് ഓക്കെ ഞാനിപ്പം അബ്രിവേഷൻ ആയിട്ട് കൊടുക്കണം ഓപ്പോസിറ്റ് സൈഡ് ലെസ് ദാൻ അഡ്ജസൻറ്റ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ദ വാല്യൂ ഓഫ് ടാൻ എ വിൽ ബി ലെസ് ദാൻ 1 ഓക്കെ അപ്പോ നമുക്ക് 3 സിറ്റുവേഷൻസ് ഇവിടെ വരാം എപ്പോഴാണ് ടാൻ എയുടെ വാല്യൂ 1 വരാം കാരണം എന്താണ് ഓപ്പോസിറ്റ് സൈഡും അഡ്ജസൻറ്റ് സൈഡും ഈക്വൽ ആവുന്ന കേസിൽ നമുക്ക് എന്താ പറയാം ടാൻ എയുടെ വാല്യൂ 1 വരാൻ പറ്റും ഓപ്പോസിറ്റ് സൈഡ് അഡ്ജസൻറ്റ് സൈഡിനേക്കാൾ കൂടുതലാവുന്ന കേസിൽ ടാൻ എയുടെ വാല്യൂ എന്താണ് ഗ്രേറ്റർ ദാൻ 1 വരാം ആൻഡ് ഓപ്പോസിറ്റ് സൈഡ് ലെസ് ദാൻ അഡ്ജസൻറ്റ് സൈഡ് ആവുമ്പോൾ ടാൻ എയുടെ വാല്യൂ ലെസ് ദാൻ 1 വരാം നമുക്ക് ഇവിടെ തന്നിട്ടുള്ള കണ്ടീഷൻ എന്താണ് ദ വാല്യൂ ഓഫ് ടാൻ എ ഈസ് ഓൾവേസ് ഓക്കെ ഓൾവേസ് എപ്പോഴും ഓക്കെ എപ്പോഴും 1 നേക്കാൾ ചെറുതായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണോ നമുക്ക് വന്നത് ഇസ് ഈക്വൽ ടു 1 വരാം ആൻഡ് ഗ്രേറ്റർ ദാൻ 1 വരാം എപ്പോഴൊക്കെയാണ് ഓപ്പോസിറ്റ് സൈഡ് ഈസ് ഈക്വൽ ടു അഡ്ജസൻറ്റ് സൈഡ് ദ വാല്യൂ ഓഫ് ടാൻ എ വിൽ ബി 1 ആൻഡ് ഓപ്പോസിറ്റ് സൈഡ് ഗ്രേറ്റർ ദാൻ അഡ്ജസൻറ്റ് സൈഡ് ആകുമ്പോൾ ടാൻ എ വിൽ ബി ഗ്രേറ്റർ ദാൻ 1 ഓക്കെ അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ റിസൾട്ട് എന്താണ് ഈസ് ഫോൾസ് ദിസ് സ്റ്റേറ്റ്മെന്റ് ഈസ് എ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ഓക്കെ So this is our second statement. This statement പറയുന്നത് എങ്ങനെയാണ് sec A is equal to 12 by 5 for some value of A. അതായത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിളിലെ A എന്ന് പറയുന്ന വെർട്ടെക്സിൽ വരുന്ന ഒരു ആംഗിളിനെ സംബന്ധിച്ച്
seek a യുടെ വാല്യൂ എന്ന് പറയുന്നത് അതിന്റെ സൈഡ്സിന്റെ റേഷ്യോ എടുക്കുമ്പോൾ 12/5 എന്നാണ് വരുന്നത് ഓക്കേ അപ്പോൾ നമുക്കറിയാവുന്നത് seek a എന്ന് പറയുന്നത് സൈഡ്സിന്റെ റേഷ്യോ വെച്ചിട്ട് ഏതൊക്കെ സൈഡുകളുടെ റേഷ്യോ ആണ് നമ്മൾ എടുക്കുന്നത് ഹൈപ്പോടെന്യൂസ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസന്റ് സൈഡ് എന്നാണ് നമ്മൾ എടുക്കുന്നത് നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന 12/5 എന്നല്ലേ ആണ് വി നോ ദാറ്റ് ഇൻ എ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഹൈപ്പോടെന്യൂസ് വിൽ ബി ദി ലോങ്ങസ്റ്റ് സൈഡ് ഓക്കേ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളെ സംബന്ധിച്ച് ഹൈപ്പോടെന്യൂസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിലെ ഏറ്റവും ലെങ്ത് കൂടിയ സ്ലാന്റഡ് ആയിട്ടുള്ള എന്താണ് സൈഡ് ആയിരിക്കും ആണല്ലോ അപ്പോൾ ദാ ഇവിടെ നോക്കിക്കേ എനിക്ക് ഇവിടെ മുകളിലെ 12 ഉം 5 ഉം ആണ് വന്നിരിക്കുന്നത് സിൻസ് ഹൈപ്പോടെന്യൂസ് ഓക്കേ സിൻസ് ഹൈപ്പോടെന്യൂസ് ഈസ് ഓൾവേസ് ഗ്രേറ്റർ ദാൻ ദി അഡ്ജസന്റ് സൈഡ് ദിസ് സ്റ്റേറ്റ്മെന്റ് ഈസ് ട്രൂ ഓക്കേ ഈ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ് ട്രൂ ആണ് ക്ലിയർ So let us move to our third statement. Third statement is okay. Cos A is the abbreviation used for cosecant of angle A. Is it true? No, it is false. Because that is cos A. In the parent abbreviation, we are using that. What is for a cosine of angle A? Okay. So that is the statement is false. Okay. The statement is false because cos A is the abbreviation. Okay. Cos A is the abbreviation used to. Okay. Used for cosine of angle A, okay? Cosine of angle A, okay? Cosecant of angle A ki use cheyina abbreviation arana cosec A aayirikku, okay? Next, nammada naalanda statement nokka. Cot A is a product of cot and A, okay? Adu confusing aayirulla question thanneyana, okay? Cotum A yum thammil multiply cheyumbodana namakku cot A ennu paranjal kittunathu. Aano? Alla, cot A ennu parayunnathu endana oru trigonometric ratio aanu and cot A, okay? Cot A represents, okay, cot A represents the cotangent, okay, the cotangent of angle A, okay, cotangent of angle A. So this statement is a false statement, okay. Next, we will add the statement in okay, last statement sin theta is equal to 4/3 for some angle theta. And we will add theta and our angle is sin theta is 4/3. We know the equation for sin theta is equal to what? Opposite side divided by hypotenuse. And we know another fact that in a right angle triangle, hypotenuse will be the longest side. Okay? Now, we will add the simplest ratio. We will add hypotenuse to the side. മുകളിലുള്ള ഓപ്പോസിറ്റ് സൈഡിനേക്കാളും ഗ്രേറ്റർ വാല്യൂ ആയിരിക്കണം വരേണ്ടത് പക്ഷേ ഇവിടെ നമുക്ക് ഗ്രേറ്റർ വാല്യൂ ആണ് പറഞ്ഞത് അല്ല ഇവിടെ നമുക്ക് തന്നിട്ടുള്ള കണ്ടീഷൻ അനുസരിച്ച് ഓപ്പോസിറ്റ് സൈഡ് ഈസ് ലെസ് ദാൻ ഹൈപ്പോടെന്യൂസ് ഓക്കെ വിച്ച് ഈസ് നോട്ട് പോസിബിൾ ഓക്കെ വിച്ച് ഈസ് നോട്ട് പോസിബിൾ സോ ദി ഗിവൻ സ്റ്റേറ്റ്മെന്റ് ഈസ് എ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ഓക്കെ സോ ദി ഗിവൻ സ്റ്റേറ്റ്മെന്റ് ഈസ് എ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇതോടുകൂടി നമ്മുടെ 8.1 എന്ന് പറഞ്ഞ എക്സസൈസ് ഇവിടെ അവസാനിക്കുകയാണ്